നമസ്കാരം. ഇന്ത്യയിൽ ആരെങ്കിലും മരിച്ചാൽ, പ്രത്യേകിച്ചും വളരെ വേണ്ടപ്പെട്ടവരാകുമ്പോൾ, ബന്ധുക്കൾ ചുറ്റും കൂടെയിരിക്കും. ശവശരീരത്തെ ആരും തനിച്ചാക്കി പോകാറില്ല. രണ്ടോ മൂന്നോ ദിവസം ശവം സംസ്കരിക്കാതെ വെച്ചാൽ അതിൽ രോമം വളരുന്നതും കാണാം. ദിവസവും താടി വടിക്കുന്ന ആളാണെങ്കിൽ ഈ വളർച്ച വ്യക്തമായി കാണാനാകും. നഖങ്ങളും വളരും. ചില രാജ്യങ്ങളിൽ ശവശരീരം പല ദിവസങ്ങൾ സൂക്ഷിക്കുന്ന പതിവുണ്ട്. അവിടങ്ങളിൽ ചുമതലപ്പെട്ടവർ നഖം മുറിച്ചു കളയും, താടിയും വടിച്ചു കളയും. ഇത് ജീവന്റെ ഒരു രീതിയാണ്. ഒന്നുകൂടി വ്യക്തമാക്കാം. അടിസ്ഥാനപരമായി ജീവൻ എന്നൊന്നുണ്ട് എന്നർത്ഥം. പിന്നെ ഈ സ്ഥൂല ശരീരവും സ്ഥൂല ശരീരത്തിലെ ഊർജത്തെയാണ് പ്രാണൻ എന്ന് പറയുന്നത്. അത് അഞ്ചു വിധത്തിൽ പ്രകടമാകുന്നു: സമാന, പ്രാണ, അപാന, ഉദാന, ധ്യാന. ഡോക്ടർ വന്ന് ഒരാൾ മരിച്ചുവെന്ന് ഉറപ്പാക്കുന്നു. അതിനുശേഷം 21 മുതൽ 24 മിനിറ്റിനുള്ളിൽ സമാന പുറത്തേക്ക് പോകുന്നു. സമാനയാണ് ശരീരത്തിലെ ചൂട് നിലനിർത്തുന്നത്. മരണത്തിനു ശേഷം ആദ്യം സംഭവിക്കുന്നത് ശരീരം തണുക്കുകയാണ്. സാധാരണയായി ഒരാൾ മരിച്ചുവോ എന്നറിയാനായി മൂക്ക് തൊട്ട് നോക്കാറുണ്ട്. കണ്ണുകളോ മറ്റു സംഗതികളോ ആരും പരിശോധിക്കാറില്ല. മൂക്ക് തണുത്തിട്ടുണ്ടെങ്കിൽ അയാൾ മരിച്ചുവെന്നാണ് അർത്ഥം. ഒരാൾ മരിച്ച് 4864 മിനിറ്റുകൾക്കിടയിൽ പ്രാണൻ ബഹിർഗമിക്കുന്നു. 6-12 മണിക്കൂറുകൾക്കിടയിലാണ് ഉദാന പുറത്തു പോകുന്നത്. ഉദാന പോയി കഴിഞ്ഞാൽ ശരീരത്തെ പുനർജീവിപ്പിക്കുക അസാധ്യമാണ്. മരണശേഷം 8-18 മണിക്കൂറുകൾക്കിടയിലാണ് അപാന പോകുന്നത്. അതിനുശേഷമാണ് വ്യാന പോകാൻ തുടങ്ങുന്നത്. ശരീരത്തിലെ ജീർണിക്കാതെ നോക്കുന്നത് വ്യാനനാണ്. സ്വാഭാവിക മരണമാണെങ്കിൽ 11-14 ദിവസത്തോടെ മാത്രമേ വ്യാന നിശ്ലേഷം വിട്ടുപോകുന്നുള്ളൂ. വാർദ്ധക്യത്തിലാണ് മരണമെങ്കിൽ ജീവൻ അപ്പോഴേക്കും വളരെ ദുർബലമായിരിക്കും. ഈ 14 ദിവസങ്ങളിൽ ശരീരത്തിൽ ചില പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. കാരണം ജീവന്റെ ചെറിയൊരംശം അപ്പോഴും ബാക്കി നിൽക്കുന്നു എന്നു തന്നെയാണ് അതിന്റെ അർത്ഥം. ശരീരം നല്ല നിലയിലായിരിക്കെ അപകടകരമാണ് സംഭവിച്ചതെങ്കിൽ 48-90 ദിവസത്തോളം ആന്തരികമായ പ്രവർത്തനങ്ങൾ ചിലത് നടന്നുകൊണ്ടിരിക്കും. ശരീരമാകെ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ സാധ്യത കുറവായിരിക്കും. അല്ലെങ്കിൽ ജീവസ്പന്ദനം ഏതാണ്ട് 90 ദിവസത്തോളം തുടർന്നു പോകും. ഈ കാലയളവിൽ ജീവന് വേണ്ടി നമുക്ക് ചിലത് ചെയ്യാനാകും. നിങ്ങളുടെ തോന്നൽ ഒരു വ്യക്തി എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി എന്നാണ്. എന്നാൽ ആ വ്യക്തിയുടെ അനുഭവം താൻ ഒരു ശരീരത്തിൽ നിന്ന് പുറത്തു കടന്നിരിക്കുന്നു എന്നായിരിക്കും. അങ്ങനെ പുറത്തു കടന്നു കഴിഞ്ഞ് ആ ആളെ നിങ്ങൾക്ക് തിരിച്ചറിയാനാവില്ല. അയാളുമായി ഇടപെടാനുമാവില്ല. അഥവാ അയാൾ തിരിച്ചു വന്നാലോ നിങ്ങൾ ഭയം കൊണ്ട് ബോധം കെട്ടി വീഴുകയുള്ളൂ. നിങ്ങൾ എത്ര തന്നെ സ്നേഹിക്കുന്നയാളായാലും മരിച്ചവൻ തിരിച്ചു വന്നാൽ നിങ്ങൾ ഭയന്ന് വിറയ്ക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങളുടെ ബന്ധം പൂർണ്ണമായും ആ ശരീരവുമായി ആയിരുന്നു, അല്ലെങ്കിൽ അയാളുടെ പ്രത്യേക ഹൃദയവികാരങ്ങളുമായിരുന്നു. മരണം സംഭവിക്കുന്നതോടെ ഇതും രണ്ടും, ശരീരവും മനസ്സും ഇല്ലാതാവുന്നു. അയാൾ വിട്ടുപോകുന്നു. മനസ്സ് എന്ന് പറയുന്നത് ഒരു കൂട്ടം അറിവുകളാണ്. അവയ്ക്ക് സഹജ വാസനകളുണ്ട്. ഒരു പ്രത്യേക രീതിയിൽ അവ പ്രകടമാവുകയും ചെയ്യുന്നു. മരണത്തോടെ തിരിച്ചറിയും കാര്യശേഷിയും ഇല്ലാതാവുന്നു. ബുദ്ധിയുടെ പ്രവർത്തനവും പാടെ നിൽക്കുന്നു. ഒരു തുള്ളി സന്തോഷം അവരുടെ മനസ്സിലേക്ക് പകർന്നു നൽകാനായാൽ അത് 6000 മടങ്ങാണ് അവരനുഭവിക്കുക. അതുപോലെ തന്നെ സങ്കടത്തിന്റെ കാര്യം ഒരു തുള്ളി വലുതായ ദുഃഖമായി തീരും. കുട്ടികൾ അങ്ങനെയാണല്ലോ, കളി നിർത്തേണ്ടപ്പോഴാണെന്ന് അവർക്കറിയില്ല. തളർന്നു വീഴും വരെ കളിച്ചുകൊണ്ടിരിക്കും. ശരി തെറ്റുകൾ അതറിയാൻ കഴിയുന്നില്ല എന്നതാണ് അതിനു കാരണം. ഈ തിരിച്ചറിവ് മരണത്തോടെ നിശ്ലേഷം ഇല്ലാതാവുന്നു. ഒരു കുട്ടിയുടേതായ യാത്ര പോലും വിവേകം ശേഷിക്കുന്നില്ല. ആ മനസ്സിലേക്ക് എന്തു തന്നെ ഇട്ടുകൊടുത്താലും അതൊരു 100000 മടങ്ങായി അവർ അനുഭവിക്കുന്നു. ഇതിനെയാണ് സ്വർഗമെന്നും നരകമെന്നും നമ്മൾ പറയുന്നത്. സുഖമായ അവസ്ഥയാണെങ്കിൽ സ്വർഗം, ക്ലേശപൂർണമാണെങ്കിൽ നരകം. ഇതൊന്നും ഭൂമിശാസ്ത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സ്ഥാനങ്ങളല്ല, അനുഭവ മണ്ഡലങ്ങളാണ്. ശരീരം വിട്ടുപോയ ജീവൻ ഈ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.